ഹലോ, വെൽക്കം ബാക്ക് മൈ യൂട്യൂബ് ചാനൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കുറേ ദിവസമായി നമ്മളുടെ ചാനലിൽ ഒരു സാരി ഡ്രാപ്പിംഗ് വീഡിയോ ഇട്ടിട്ട്. ഇന്നൊരു സാരി ഡ്രാപ്പിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. അപ്പോൾ നമുക്ക് തുടങ്ങാം. 5 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് എങ്ങനെ സാരി ഉടുക്കാമെന്നാണ്. അതും കോട്ടൺ സിൽക്ക് സാരി. നമുക്ക് വലത് സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ വലത് സൈഡ് ഒരു കെട്ടിട്ട് കൊടുത്ത ശേഷം ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്യണം. ഈ സാരി ഭയങ്കര ലെങ്ത് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് നന്നായിട്ട് തന്നെ ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ചില സമയത്ത് ഈ സാരി ഉടുക്കുമ്പോൾ ചിലവർക്കെങ്കിലും കുറച്ച് ഈ പൊക്കം കുറഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നല്ല ബൾജായിട്ടേക്ക് ഈ ഹിപ്പിൻ്റെ സൈഡൊക്കെ. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്യാത്തതാണ്. അപ്പൊ ആദ്യമേ എന്ത് ചെയ്യാം, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഉള്ളിലും അകത്തും സ്ട്രെയിറ്റ് ആണോ എന്ന് തന്നെ നോക്കണം. ചിലരൊക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും ഒക്കെ ചുറ്റി വയ്ക്കാന്നൊക്കെ വിചാരിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ ചുറ്റുമ്പോൾ തന്നെ സോറി ഇൻസേർട്ട് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് ആയിട്ട് ഇൻസേർട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ മുന്താണിയുടെ ഭാഗത്താണ് വരുന്നത്. മുന്താണി എന്ന് പറഞ്ഞാൽ പല്ലു പോർഷൻ ആണ്. നമ്മൾ ഇവിടെ മുന്താണി എന്നാണ് പറയുന്നത്. ഞാൻ ഓൾറെഡി ജസ്റ്റ് ഒന്ന് പിന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് പ്ലേറ്റ് എടുത്തിട്ട്. നിങ്ങൾക്ക് പ്ലേറ്റ് എടുക്കാൻ അറിഞ്ഞുകൂടാത്തവരാണെങ്കിൽ ഇതിന് മുമ്പേ ഞാൻ 2 വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് പോയി കണ്ടാലും മതി. അത് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് പ്ലേറ്റ് വെച്ചിട്ടാണ് താഴെയുള്ള പ്ലേറ്റ് എടുക്കുന്നത്, ഈ ഹിപ്പിൻ്റെ വശത്തുള്ള പ്ലേറ്റ് എടുക്കുന്നത്. അതും അത്യാവശ്യം വലുതായിട്ട് തന്നെ എടുക്കണം, കാരണം കുറച്ച് പടർന്നു നിൽക്കുന്ന സാരിയാണ് ഇത്. അപ്പോൾ നമ്മൾ തേച്ചിട്ടൊന്നുമില്ല, തേക്കാതെ പെട്ടെന്ന് എങ്ങനെ ഉടുക്കാന്നാണ് നോക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് വലിയതായിട്ട് തന്നെ എടുക്കണം. അത് കഴിഞ്ഞ് ഈ ഫ്രണ്ടിലത്തെ പോർഷൻ ഉണ്ടല്ലോ, ഫ്രണ്ടിലത്തെ പോർഷൻ ചിലവർക്ക് ഇങ്ങനെ ആയിരിക്കും കാണുന്നത്. അതിന് ഒരു ടിപ്പുണ്ട്, നമ്മൾ ആദ്യത്തെയും രണ്ടാമത്തെയും പ്ലീറ്റ് എടുത്ത ശേഷം അത് ഒറ്റ പ്ലീറ്റ് ആക്കി എടുക്കണം. ഇപ്പൊ ഞാൻ ഈ വീഡിയോയിൽ കണ്ടില്ല, അതേപോലെ ഒറ്റ പ്ലീറ്റ് ആക്കി എടുത്തിട്ട് നമുക്ക് താഴെ അറ്റം വരെ ഇങ്ങനെ മുകളിലോട്ട് വെച്ച് തേച്ചു കൊടുക്കാം. ഇങ്ങനെ തേച്ചു കൊടുക്കുമ്പം നല്ല സ്റ്റിഫായിട്ട് അങ്ങനെ തന്നെ നിന്നോളും. അത് കഴിഞ്ഞ് നമുക്കൊരു പിന്ന് വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കാം. ഞാൻ വെർട്ടിക്കൽ രീതിയിലാണ് സെക്യൂർ ചെയ്യുന്നത്. എപ്പോഴും സാരി ഉടുക്കുമ്പോൾ വെർട്ടിക്കൽ രീതിയിൽ സെക്യൂർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറച്ച് ലെങ്ത് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയാണോ ഇൻസേർട്ട് ചെയ്യേണ്ടത് അവിടെ ഒന്നും കൂടി ആ പ്ലേറ്റ് കറക്റ്റ് ആയിട്ട് എടുത്ത ശേഷം ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഇൻസേർട്ട് ചെയ്യുമ്പോൾ അതും മടങ്ങിയൊന്നും ഇരിക്കാൻ പാടില്ല. അകത്ത് ആ ഉള്ളിലത്തെ പോർഷൻ അത് കറക്റ്റ് സ്ട്രെയിറ്റ് ആണോ എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് പിന്നെയും നമുക്ക് ഈ മുന്താണിയുടെ ഭാഗത്തോട്ട് വരാം. ഞാനാണെങ്കിൽ ഓൾറെഡി അവിടെ ഒരു പിന്ന് വെച്ച് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ പിന്ന് തന്നെ എടുത്തിട്ട് ഞാൻ ബ്ലൗസുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ പിന്ന് വെച്ച് സെക്യൂർ ചെയ്തു. അത് കഴിഞ്ഞ് നമുക്ക് ഈ ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ളതാണ് കറക്റ്റ് ചെയ്യേണ്ടത്. നമ്മൾ ഈ നേരത്തെ പ്രീ പ്ലീറ്റ് ഒക്കെ എടുത്ത് വയ്ക്കുന്നതാണെങ്കിലും ചിലവർ തേക്കുകയൊക്കെ ചെയ്യും. ഇവിടെ നമ്മൾ തേക്കാതെയാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ വരച്ച് വിട്ടു കൊടുക്കാം. കണ്ടോ, ഞാൻ ഇപ്പം ചെയ്യുന്നത് പോലെ ഓരോരോ പ്ലേറ്റ് സെപ്പറേറ്റ് എടുത്ത ശേഷം നമുക്ക് കുറച്ച് വരച്ച് വരച്ച് വിട്ടു കൊടുക്കാം. അതാകുമ്പം അങ്ങനെ തന്നെ ഇരുന്നോളും, നമ്മൾ അല്ലാതെ തേക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഇരുന്നോളും. എന്നിട്ട് ചില ഭാഗത്തൊക്കെ ഇങ്ങനെ ചുളുക്കൊക്കെ വീണ് കിടക്കും, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് ചെയ്ത് വൃത്തിയായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ ഈ താഴ്ഭാഗമൊക്കെ നമുക്ക് മടങ്ങിയൊക്കെ കിടക്കും, അതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത ശേഷം നമുക്ക് പിന്നെ ഹിപ്പിൻ്റെ വശത്തോട്ട് തന്നെ വരാം. നമ്മൾ ആദ്യം കുറച്ച് മെറ്റീരിയൽ അവിടെ വിട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ പ്ലീറ്റ് പിടിച്ച സമയത്ത്. ആ മെറ്റീരിയൽ വലത് ഭാഗത്ത് കുറച്ച് സ്പേസ് കാണും, അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കൈയിട്ട ശേഷം ഇടത് ഭാഗത്തെ ആ ബാക്കി വന്ന മെറ്റീരിയല് വലിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്ത് ഞാൻ ഇപ്പം വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നന്നായിട്ട് ചുരുട്ടി നമുക്ക് അതും ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സൈഡിൽ കുറച്ച് അധികം പ്ലീറ്റ് കിട്ടും, നമ്മളുടെ ആ ഒരു ഷേപ്പ് എടുത്തറിയാൻ വേണ്ടി സാധിക്കും. അത് കഴിഞ്ഞ് വലത് വശത്ത് കുറച്ചും കൂടെ മെറ്റീരിയൽ ആണ്, അത് നമുക്ക് ഒന്ന് സൈഡിലോട്ട് പ്ലീറ്റ് പോലെ പിടിച്ച് അതും ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്ലീറ്റൊക്കെ ശരിയാണോന്നോ എന്തെങ്കിലും തകരാറുണ്ടോ എന്നൊക്കെ നോക്കിയ ശേഷം നമുക്ക് കംപ്ലീറ്റ് ആക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ സാരി ട്രാപ്പിംഗ് വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. പിന്നെ എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ അറിയിക്കാം. ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതും കമൻറ്റ് രൂപത്തിൽ തന്നെ അറിയിക്കാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ഇതിനു മുൻപുള്ള വീഡിയോസ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അതും കാണണം. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.